ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഫിൻസ്റ്റോക്ക് എം മീഡിയ. ഫിൻസ്റ്റോക്ക് എം മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോയാണ്. നിങ്ങൾ മറ്റുള്ളവരിലോട്ട് വീഡിയോ ഷെയർ ചെയ്യണം. അത്രമാത്രം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വീഡിയോയാണിത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അത് ഇപ്പോൾ തന്നെ ചെയ്തുതരാം, പിന്നെ മറന്നു പോകും നിങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്താണ് ഐ പി ഒ? വാട്ട് ഈസ് ഐ പി ഒ? ഐ പി ഒ ഐ പി ഒ ഇൻ ദ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ, ഐ പി ഒ എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറഞ്ഞാൽ, ഒരു കമ്പനിക്ക് ഫണ്ട് റേസിന് വേണ്ടി, അതായത് കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റോക്ക് മാർക്കറ്റിൽ അഥവാ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ ലിസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറഞ്ഞാൽ. ആ കമ്പനി പബ്ലിക് ആക്കുക, സിമ്പിളായിട്ട് പറഞ്ഞാൽ കമ്പനി പബ്ലിക് ആക്കുക, അതാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ്, ഐ പി ഒ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു സംശയം വരത്തില്ലല്ലോ, അതാണ് ഐ പി, ഇതാണ് ഐ പി ഒ. ഇനി എന്തിനു വേണ്ടിയാണ് ഈ ഐ പി ഒ കമ്പനികൾ നടത്തുന്നത്? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് അവിടുത്തെ പ്രൊമോട്ടേഴ്സ് ആ കമ്പനികൾ കൂടുതൽ ഫണ്ട് റേസ് ചെയ്യുന്നതിനുവേണ്ടി, അതിനുവേണ്ടിയാണ് അവർ ഈ ഐ പി ഒ നടത്തുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ആ കമ്പനിക്ക് ചിലപ്പോൾ കടബാധ്യത കാണും, പല നിക്ഷേപകരിൽ നിന്നും ഫണ്ട് മേടിച്ചിട്ട് അത് ക്ലോസ് ചെയ്യുക, അതായിരിക്കും ഒന്നാമത്തെ പാർട്ടി. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ, ചിലപ്പോൾ അവർക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അവരുടെ ക്യാപിറ്റൽ ചിലപ്പം മാർക്കറ്റ് ക്യാപിറ്റൽ ചിലപ്പം 10,000 crore ആയിരിക്കും, അതിന് 50,000 crore ആക്കണം. അതിനുവേണ്ടിയാണ് ചിലപ്പോൾ ചെയ്യുന്നത്. ചില കമ്പനികൾ ചെയ്യുന്നത് അവരുടെ ബ്രാൻഡിങ്ങിന് വേണ്ടിയാണ്. അവരുടെ കമ്പനി മറ്റുള്ളവരെ അറിയിക്കുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക അവരുടെ പ്രൊഡക്ട്സും അവരുടെ കമ്പനി നെയിമും. അത് കേരളത്തിലാണെങ്കിൽ കേരളത്തിലും, അത് ഔട്ട് ഓഫ് കേരള, ഇന്ത്യ, ഔട്ട് ഓഫ് ഇന്ത്യ, വേൾഡ്, ഗ്ലോബലി, അതാണ് അതിൻ്റെ വേറെ ഉദ്ദേശം. പിന്നെ അവരൊരു ഉദ്ദേശം എന്ന് പറയുന്നത്, കമ്പനികൾ അവരുടെ എക്സ്പാൻഷൻ പ്രൊജക്റ്റിന് വേണ്ടി, ചില കമ്പനികൾ ഒരു കമ്പനി വളർന്നുമ്പോൾ അവരുടെ ഫണ്ട് തീർന്നു, പിന്നെ അവർക്ക് എക്സ്പാൻഷൻ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യണം. അവർ ഇപ്പോൾ കേരളത്തിൽ മാത്രമുള്ള കമ്പനി, അവർക്ക് കേരളത്തിന് വെളിയിലോട്ട് വേണം, ഇന്ത്യ മുഴുവനും വേണം, അപ്പോൾ അതിന് ഫണ്ട് വേണം. പിന്നെ ഇനി അതുകൂടെ അവർക്ക് ഗ്ലോബലി വേണം, ഔട്ട് ഓഫ് ഇന്ത്യ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റും അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവർ അതിനുവേണ്ടി ഫണ്ട് റേസ് ചെയ്യും. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ്. ഒന്നെന്തൊക്കെയാണ്? ഒന്നെന്തിനു വേണ്ടിയാണ്? ചില കമ്പനികൾക്ക് ലോൺ കാണും, ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടിയായിരിക്കും ബാങ്കിൽ നിന്ന്. കമ്പനികൾക്ക് ഫണ്ട് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ? ബാങ്കിൽ അവരെ ഡോക്യുമെൻറ്റ്സ് കാണിച്ചു കഴിഞ്ഞാൽ, അവരെ പ്രൊജക്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ ബാങ്കിൽ ലോൺ കൊടുക്കും, പക്ഷെ അടയ്ക്കണ്ടേ? അതുകൊണ്ടാണ് അവർ ഇത് ചെയ്യുന്നത്. രണ്ടാമത് അവർ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കൂട്ടാൻ, മൂന്ന് ബ്രാൻഡിങ്ങിന് വേണ്ടി, നാല് എന്തിനു വേണ്ടിയാണ്? അവരെ എക്സ്പാൻഷൻ പ്രൊജക്റ്റിന് വേണ്ടിയാണ് ഐ പി ഒ ചെയ്തത്. കൂടുതൽ എല്ലാം ഫണ്ടാണ്, എല്ലാത്തിൻ്റെ ബേസ് ഫണ്ടാണ്. അതിനുവേണ്ടി മാത്രമാണ് അത്. 10,000 crore ഒരു കമ്പനിക്ക് അത് 50,000 crore ആക്കണമെങ്കിൽ അവർ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു മാർഗമാണ്. അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? അവർ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റെഗുലേറ്റർ ബോഡിയായ സെബി, അതായത് സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ, അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ്, അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്തിട്ട് ആണ് ഈ കമ്പനികളെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോട്ട് ലിസ്റ്റാകുന്നത്. അതിനുശേഷം മാത്രമാണ് നമുക്ക് കമ്പനിയുടെ ഷെയറുകൾ മേടിക്കാനും വിൽക്കുവാനും പറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തിനാണ് അവരുദ്ദേശിക്കുന്നത്? അവർ ഈ ആരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? അവരുദ്ദേശിക്കുന്നത് ഒന്ന്, ചിലപ്പോൾ ബാങ്കിന് ഷെയർ മേടിക്കുക. കമ്പനിക്ക് ഒരു 20 lakh ഷെയർ ഉണ്ടെന്ന് വിചാരിച്ചു. അതിൽ 50% അത് 10 lakh ഷെയർ ആ കമ്പനി തന്നെ ഹോൾഡ് ചെയ്യുന്നു, ബാക്കി 10 lakh അവർ പബ്ലിക്കിന് കൊടുക്കും. അതിൽ ബാങ്കിന് മേടിക്കാം, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് മേടിക്കാം, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് മേടിക്കാം, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാർക്ക് ഈ ഷെയർ മേടിക്കാനുള്ള സാധ്യത, ഒരു ചാൻസ് കമ്പനി അവിടെ കൊടുക്കുകയാണ്. ആരുടെ നേതൃത്വം വഴിയാണ് വരുന്നത്? സെബിയുടെ നേതൃത്വത്തിൽ, അതായത് സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ. ഇനി ആ കമ്പനിക്ക് ഈ ഫണ്ട് പോരാ, ഇനി വീണ്ടും ഒരു ഫണ്ട് വേണമെങ്കിൽ അവരെന്ത് ചെയ്യും? ഫർദർ ഫ്യൂച്ചർ പബ്ലിക് ഓഫർ വീണ്ടും അവർ നടക്കും, എഫ് പി ഒ. അപ്പം അങ്ങനെ രണ്ടാമതും അവർ ഇത് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ട് വീണ്ടും അവർക്ക് ഫണ്ട് തികഞ്ഞില്ലെങ്കിൽ രണ്ടാമതും അവർ ഇത് ചെയ്യും, എന്ത് ചെയ്യും? ഐ പി ഒ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഐ പി ഒ എന്ന് പറയുന്നത്. പല പല മാനദണ്ഡങ്ങൾ ആ സെബിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്തിട്ട് കമ്പനികളൊക്കെ ലിസ്റ്റ്, അങ്ങനെ തോന്നുന്നവരെയൊന്നും അവർ ചെയ്യാൻ പറ്റത്തില്ല. അതിനുവേണ്ടി അവർക്കൊരു കമ്മീഷനുണ്ട്, അവർക്കൊരു
ബോർഡുണ്ട്. ആ ബോർഡ് ചെക്ക് ചെയ്യും, അതിനുശേഷം പ്രോപ്പർ ചാനൽ വഴിയാണ് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ബ്രാൻഡിങ്ങാണ് ഈ കമ്പനികളിലെല്ലാം ഉദ്ദേശിച്ചത്. ഒരു കമ്പനി ആയിക്കഴിഞ്ഞാൽ ബ്രാൻഡിങ് വേണമല്ലോ അവർക്ക്, അതിനുവേണ്ടിയും അവർ ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള കമ്പനികൾ. പിന്നെ മെയിനായിട്ട് അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും അതുപോലെ അവരുടെ ഈ ഫ്യൂച്ചർ എക്സ്പാൻഷൻ പ്രൊജക്റ്റിന് വേണ്ടിയാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ളവർക്ക് നല്ലൊരു അവസരം കിട്ടുകയാണ് ഈ ഒരു കമ്പനിയുടെ ഷെയർ മേടിക്കാൻ വേണ്ടി. അതിനുവേണ്ടി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യുന്ന ആ പ്രക്രിയയ്ക്കാണ് അഥവാ കമ്പനിയെ പബ്ലിക്കാക്കുന്ന ആ രീതിക്കാണ് ഐ പി ഒ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.